നമസ്കാരം. ഓംകാര വിളികളുടെ അകമ്പടിയോടെ തുളസിക്കതിര് മൂടിയ സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്ത് കൊട്ടിയൂർ പെരുമാളിന് പൂജ. കുറുമാത്തൂര് ഇല്ലത്തെ നായ്ക്കന് സ്ഥാനികൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് ആലിംഗന പുഷ്പാഞ്ജലി നടത്തിയത്. സ്ഥാനികൻ തറയിൽ കയറിയതോടെ വാദ്യങ്ങളും ഹരിയോം വിളികളും അക്കരെ സന്നിധാനത്ത് മുഴങ്ങി. തുളസിക്കതിരുകൊണ്ട് പൂജ ചെയ്ത ശേഷം നമ്പൂതിരിപ്പാട് സ്വയംഭൂ വിഗ്രഹത്തെ ആലിംഗനം ചെയ്തു. ഭക്തരുടെ ഓംകാര മന്ത്രവും ഒപ്പം മഴയും സന്നിധാനം ഭക്തിയുടെ ആനന്ദലഹരിയിൽ മുങ്ങി. പുഷ്പാഞ്ജലി കഴിഞ്ഞ് കുറുമാത്തൂര് തറയിൽ നിന്നിറങ്ങുന്നതുവരെ വാദ്യം തുടർന്നു. ദക്ഷനാല അപമാനിതയായി യാഗാഗ്നിയില് സതീദേവിയുടെ ദേഹത്യാഗത്തെ തുടർന്ന് കോപിതനായി മുച്ചൂടും മുടിക്കുന്ന പരമേശ്വരനെ മഹാവിഷ്ണു മുറുകെ കെട്ടിപ്പിടിച്ച് സാന്ത്വനിപ്പിച്ച് താപം ശമിപ്പിക്കുന്ന പുരാണ സന്ദർഭത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ആലിംഗന പുഷ്പാഞ്ജലി. തിരുവാതിര ചതുശതവും തൃക്കൂരരിയളവും ജൂൺ 26 നടക്കും. ജൂൺ 30 മകം നാളിലാണ് കലംവരവ്. അന്ന് ഉച്ചശീവേലിക്കു ശേഷം സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലെ പ്രവേശനമില്ല.